നിങ്ങൾക്കറിയാമോ, നമ്മൾ എന്തുകൊണ്ടാണ് കൊട്ടുവായ എടുക്കുന്നത്? സാധാരണയായി ക്ഷീണിക്കുമ്പോൾ, ഉറക്കം വരുമ്പോൾ അല്ലെങ്കിൽ ബോറടിക്കുമ്പോൾ നമ്മൾ കൊട്ടുവായ എടുക്കും. പക്ഷേ ഇതിനു പിന്നിൽ ഒരു ശാസ്ത്രീയ കാരണവുമുണ്ട്. കൊട്ടുവായ എടുക്കുമ്പോൾ നമ്മൾ കൂടുതൽ വായു ഉള്ളിലേക്കെടുക്കുന്നു. ഇതുവഴി മസ്തിഷ്കത്തിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിക്കുകയും ബ്രെയിനിന്റെ താപനില കുറയാനും സഹായിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് കൊട്ടുവായ എടുത്തതിനു ശേഷം നമ്മൾ കുറച്ചുകൂടുതൽ ജാഗ്രതയോടെ തോന്നുന്നത്. ഇതിലേറെ അതിശയകരമായ കാര്യം, കൊട്ടുവായ പകർച്ച പോലെയാണ്. ഒരാൾ കൊട്ടുവായ എടുക്കുന്നത് കണ്ടാൽ നമുക്കും അതുപോലെ എടുക്കാൻ തോന്നും. ഇത് സഹാനുഭൂതിയുമായി ബന്ധപ്പെട്ട ഒരു സ്വാഭാവിക പ്രതികരണമാണ്. മനുഷ്യർക്ക് മാത്രമല്ല, ചില മൃഗങ്ങൾക്കും ഇതുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. അതിനാൽ കൊട്ടുവായ എടുക്കൽ ഒരു ദൗർബല്യ ലക്ഷണമല്ല. അത് നമ്മുടെ ശരീരം മസ്തിഷ്കത്തെ ഉണർത്താൻ ഉപയോഗിക്കുന്ന ഒരു സ്വാഭാവിക പ്രക്രിയയാണ്.